ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള വെള്ളച്ചാട്ടങ്ങളിലൊന്ന്. മിനിറ്റിൽ ദശലക്ഷക്കണക്കിന് ക്യൂബിക് മീറ്റർ വെള്ളം ഒഴുകുന്ന വെള്ളച്ചാട്ടം. വർഷം തോറും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന വെള്ളച്ചാട്ടം. എല്ലാവർക്കും വളരെയധികം പരിചയമുള്ള ഒരു വെള്ളച്ചാട്ടമാണ് നയാഗ്ര. നയാഗ്രയെ കുറിച്ച് കൂടുതൽ വിശദീകരണമൊന്നും ആർക്കും ആവശ്യമില്ല. എങ്കിൽ പോലും ചില പ്രത്യേകതകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ട് രാഷ്ട്രങ്ങളെയും അതിർത്തിയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അമേരിക്കയ്ക്കും കാനഡയ്ക്കും ഇടയിൽ. നയാഗ്ര വെള്ളച്ചാട്ടം യഥാർത്ഥത്തിൽ ഒന്നല്ല, 3 വ്യത്യസ്ത വെള്ളച്ചാട്ടങ്ങൾ കൂടിച്ചേരുന്നതാണ്. അത് അമേരിക്കയിൽ നിന്ന് ഒഴുകുന്ന അമേരിക്കൻ വാട്ടർഫാൾ, ബ്രൈഡൽ വെയിൽ വാട്ടർഫാൾ, പിന്നീടുള്ളത് ഏറ്റവും വലുത് അത് ഹോഴ്സ് ഷൂ വാട്ടർഫാൾ. ഇങ്ങനെ 3 വാട്ടർഫാൾ ചേരുന്നതാണ്